ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന ഒരു ഓട്ടോമൊബൈൽ സംബന്ധമായ വീഡിയോ തന്നെയാണ്. ഒരു സ്റ്റെപ്പിന് ടയർ എങ്ങനെ പഞ്ചറായ ടയർ എങ്ങനെ മാറ്റി സ്റ്റെപ്പിന് ടയർ എങ്ങനെ ഇടാമെന്നാണ് ഞാൻ നോക്കാൻ പോകുന്നത്. പലർക്കും അറിയായിരിക്കും, എന്നാലും മിക്കവർക്കും ഇത് ചെയ്യാനായിട്ട് ഒരു മടി കാണും. നമുക്ക് എങ്ങനെ ചെയ്യണമെന്ന് വലിയ കാര്യമായിട്ടൊന്നും അറിയില്ല, അതുകൊണ്ട് അത് തന്നെ ചെയ്ത് നോക്കാനാണ്. ഇപ്പോൾ ഈ ഒരു ബാക്ക് റൈറ്റ് സൈഡിൽ ടയറാണ് മാറാൻ പോകുന്നത്. കുറച്ച് കാറ്റ് കുറവുണ്ട്, അതിന് പകരം നമ്മൾ സ്റ്റെപ്പിന് ടയർ എടുത്തിടാൻ പോകും. ഈസി ആയിട്ടുള്ള സ്റ്റെപ്പാണ് നമ്മൾ കാണിച്ചു തരാൻ പോകുന്നത് എങ്ങനെയാണ് ഇടുന്നത്. ആദ്യം തന്നെ വേണ്ടത് നമ്മൾ ഹാൻഡ് ബ്രേക്ക് വലിച്ച് ലോക്ക് ചെയ്യുക. അതിനുശേഷം ഗിയർ ഫസ്റ്റിലോട്ട് ഇട്ടേക്കുക. ഇപ്പോൾ ഈ ബാക്ക് റൈറ്റ് സൈഡിലെ വീലായതുകൊണ്ട് ഇതിൻ്റെ ഓപ്പോസിറ്റ് ഉള്ള വീലുണ്ട്, കോണോട് കോൺ വരുന്ന വീല്. ആ വീല് നമ്മൾ ലോക്ക് ചെയ്യണം. ഇതുപോലെ രണ്ട് കല്ലോ മറ്റോ ഉപയോഗിച്ച് അതിൻ്റെ ഓപ്പോസിറ്റുള്ള വീല്, കോണോട് കോണുള്ള വീലിൻ്റെ ടയറിൻ്റെ ഫ്രണ്ടിലും ബാക്കിലും ഇതേപോലെ റൂഡ് വെച്ച് കല്ല് വെച്ച് വീല് കറങ്ങാത്ത രീതിയിൽ ലോക്ക് ചെയ്യണം. അതിനുശേഷം നമുക്ക് ഡിക്കി ഓപ്പൺ ചെയ്ത് ഇതുപോലെ സ്റ്റെപ്പിന് ടയർ ഇതുപോലെ ഡിക്കിക്കുള്ളിലായിരിക്കും ഇരിക്കുന്നത്. കഴിവതും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. ഇതേപോലെ രണ്ട് നീല കവറിനകത്ത് എൻ്റെ ടൂൾസുകളൊക്കെ വരുന്നതായിട്ട് നമുക്ക് കാണാം. പിന്നെയുള്ള ജാക്കി ഇതെല്ലാം ഉണ്ടോ എന്ന് നോക്കിയിട്ട് വേണം നമുക്ക് ആദ്യം തന്നെ ചെയ്യാനായിട്ട്. ഇത്രയും 3 സാധനങ്ങൾ ഈ വണ്ടിയിൽ എപ്പോഴും ഉണ്ടാവും, വണ്ടിയുടെ കൂട്ടത്തിൽ തന്നെ കിട്ടുന്നതാണ്. പിന്നെ എല്ലാവരും ചെയ്യാത്തൊരു കാര്യമാണ് ഞാനിപ്പോൾ കാണിക്കാൻ പോകുന്നത്. ഇതേപോലൊരു സാധനം ഇപ്പോൾ എല്ലാ വണ്ടിക്കകത്തുണ്ട്, പക്ഷേ ആരും ഇത് ഉപയോഗിക്കാറില്ല. അത് എന്തിനാണെന്ന് പോലും വല്ലപ്പോഴും അറിയത്തില്ല. ഇപ്പോൾ ഇതുപോലൊരു സാധനം നമുക്ക് ഇതുപോലെ നിവർത്തി ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതൊരു വാർണിംഗ് സിഗ്നലാണ്. ഇപ്പോൾ റോഡിലോ മറ്റോ വണ്ടി പഞ്ചറായി കിടക്കുവാണെങ്കിൽ നമ്മൾ ഇതുപോലെ വണ്ടിയുടെ ബാക്കിൽ നിന്ന് കുറച്ച് മാറി ഒരു 2-3 അടി മാറി 5 അടി മാറി ഇതുപോലെ വെച്ചേക്കുവാണെങ്കിൽ ബാക്കിലൂടെ വരുന്ന വണ്ടിക്കാർക്ക് അതൊരു വാർണിംഗ് ആവും. നമുക്കിപ്പോൾ റോഡ് സൈഡിൽ ഇരുന്ന് പണിയുമ്പോൾ അവർക്ക് നമുക്ക് മുൻകരുതൽ എടുക്കാൻ പറ്റും, നമ്മൾ ആക്സിഡൻറ്റ് ഒഴിവാക്കാനായിട്ട്. ഇപ്പോൾ എല്ലാവരും നിവർത്തി വെച്ചിട്ട് തന്നെ വേണം ചെയ്യാൻ. നമ്മുടെ നാട്ടിൽ പലരും പച്ചലയൊക്കെ കുത്തി വെച്ചിട്ടാണ് ചെയ്യുന്നത്. പിന്നെ അത് കഴിഞ്ഞ് ഇതേപോലൊരു ചെറിയൊരു കവറിനകത്ത് വീൽ സ്പാൻഡറും വേറൊരു ഹുക്ക് പോലൊരു ടൂളും കൂടെ ഉണ്ട്. അതെന്തിനാന്ന് ഞാൻ പിന്നെ പറഞ്ഞുതരാം. ഈ ഹുക്ക് പോലുള്ള ടൂളിൻ്റെ ഒരറ്റം നല്ല മൂർച്ചയുള്ളത് വശമായിരിക്കും. അത് ഇതേപോലെ വീൽ ക്യാപ്പ് ഉള്ള വണ്ടികൾ, ചില വണ്ടികൾക്ക് ഇതിനിപ്പോൾ വീൽ ക്യാപ്പ് ഇല്ല. വീൽ ക്യാപ്പ് ഉണ്ടെങ്കിൽ ഇതേപോലെ ഈ ഒരു കൂർത്ത വശം വീൽ ക്യാപ്പിൻ്റെ റിമ്മിൻ്റെ ഇടയിൽ കൂടെ ഇട്ട് കുത്തി വീൽ ക്യാപ്പ് ഊരിയെടുക്കും. അതിനുശേഷം ഇതേപോലെ വീൽ സ്പാൻഡർ എടുത്ത് ഇടത്തോട്ടാണ് അഴിക്കേണ്ടത്. ഇടത്തോട്ട് ഇതുപോലെ ചവിട്ടി ലൂസാക്കണം. ഒത്തിരി ലൂസാക്കണ്ട, ഓരോ പിരി വീതം ചവിട്ടി ലൂസാക്കിയേ ചെയ്യണം. നട്ട് ഊരി എടുക്കരുത്, ഇതേപോലെ ലൂസാക്കിയാൽ മാത്രം മതി. അതിനുശേഷം ഇതുപോലെ ജാക്കി കാണും. പിന്നെയുള്ള ഞാൻ നേരത്തെ പറഞ്ഞ പോലത്തെ ഹുക്ക് പോലൊരു വശം കാണില്ല. ഇതുപോലെ ജാക്കിക്ക് 2 വശമാണ് പ്രധാനമുള്ളത്, ബേസും ഇതുപോലെ വണ്ടിയിൽ കൊള്ളിക്കുന്ന ഭാഗം. ഈ ഒരു ഹോളുള്ള വശത്താണ് നമ്മൾ ഹുക്ക് പോലെയുള്ള ഭാഗം ഇങ്ങനെ കയറ്റിയിടേണ്ടത്. അത് ഞാൻ വണ്ടിയിൽ വെച്ചിരുമ്പോൾ പിന്നെ കാണിച്ചു തരാം. ഇതുപോലെ ഉറപ്പുള്ളൊരു തറയാണെങ്കിൽ പ്രത്യേകിച്ച് അടിയിലൊന്നും വെക്കണ്ട. അല്ലാത്തൊരു മറ്റോ മണ്ണാണെങ്കിൽ ഈ ബേസ് വശം താഴത്ത് വെച്ചിട്ട് ഒരു പലക വല്ല ഇടേണ്ടി വരും. അതുകൊണ്ട് വണ്ടിക്കകത്ത് ചെറിയൊരു പലക കഷ്ണം കരുതുവാണെങ്കിൽ നന്നായിരിക്കും. റോഡുകളിലോ മറ്റോ വെച്ച് മണ്ണിലാണെങ്കിൽ. ഇതേപോലെ ഈ ഡോറിൻ്റെ അടിവശത്ത് വരുന്ന റണ്ണിങ് ബോർഡിൻ്റെ അവിടെ ചെറിയൊരു ഇത് കാണും, അതിലോട്ട് കറക്റ്റായിട്ട് ആ വെട്ട് ഇങ്ങനെ കയറി കിടക്കും. വണ്ടി തെന്നി പോകുമെന്ന് പേടിക്കണ്ട. അതിന് ശേഷം ഇതേപോലെ കൈകൊണ്ട് മുറുക്കി കൊള്ളിക്കണം. കുറച്ച് ടൈറ്റ് ആയി കഴിഞ്ഞ് പിന്നെ മുറിയില്ല. അപ്പോൾ ഇത് നമ്മൾ നേരത്തെ ഉപയോഗിച്ച ഹുക്ക് പോലുള്ള വശം കറക്റ്റായിട്ട് അതിനകത്തോട്ട് തന്നെ ഇങ്ങനെ ഇതുപോലെ കയറ്റിയിട്ട ശേഷം കറക്കാനായിട്ട് വേറൊരു ഹാൻഡിൽ പോലൊരു വശം നമുക്ക് കിട്ടും. നേരത്തെ നമ്മൾ കണ്ടിട്ടില്ലേ ഒരു കൂർത്തൊരു വശം, ആ വശം ഇത് നമ്മുടെ വീൽ സ്പാനറിന് ഇതേപോലൊരു ഹോളുണ്ട്, അതിനകത്ത് കറക്റ്റായിട്ട് വെട്ടിൽ കയറി കിടന്നോളൂ. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് വീൽ സ്പാനറിൻ്റെ അഴിക്കാൻ നട്ടുവശം പുറത്തോട്ട് ഇതുപോലെ ഹാൻഡിൽ പോലെ പുറത്തോട്ട് നിൽക്കണം. നമുക്ക് പിടിച്ച് കറക്കാനായിട്ട് ഇതേപോലെ വലത്തോട്ട് തന്നെ കറക്കി മുറുകണം. അപ്പോൾ അത് ഏകദേശം വീലപ്പം തന്നെ പൊങ്ങി വരും നമുക്ക് കാണാം.
ഒത്തിരി അങ്ങോട്ട് പൊക്കുമൊന്നും വേണ്ട. വീല് കുറച്ച് വണ്ടിയിൽ നിന്ന് ജസ്റ്റ് മേലോട്ട് പൊങ്ങിയാൽ മതി. ഏകദേശം 1 ഇഞ്ചൊക്കെ പൊങ്ങിയാൽ മതി. കൈ ഒന്ന് കയറണ വിധത്തിൽ അത്രയും പൊക്കിയിട്ട് നിർത്തിയേക്കണം. ഇനി നമ്മൾ രണ്ടാമത് ഇനി ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ സ്റ്റെപ്പിന് ടയർ പുറത്തിടുക. അതിന് ചെയ്യേണ്ട ഇതേപോലെ ഒരു ലോക്ക് സ്ക്രൂ കാണും സ്റ്റെപ്പിന് ടയർ ഉറപ്പിച്ച് വെച്ചിരിക്കും. അത് ഇതേപോലെ ഇടത്തോട്ട് അഴിച്ച് ലൂസ് ചെയ്യുക. ഇനി ശേഷം ഇത് മേലോട്ട് വലിച്ചത് ഒരു പോരും. പിന്നെ ഇതിന് കാറ്റുണ്ടോയെന്ന് അറിയാൻ ഇതേപോലെ മേൽപോട്ട് താഴത്തോട്ട് ഇട്ട് നോക്കാം. കുത്തി തെറിക്കുന്നുണ്ടെങ്കിൽ ഇതിനകത്ത് നല്ലപോലെ കാറ്റുണ്ട്. ഞെക്കി നോക്കുമ്പോൾ നല്ല ടയറുണ്ട്. കാറ്റടിക്കുമ്പോൾ എപ്പോഴും സ്റ്റെപ്പിന് ടയറിന് കൂടെ കാറ്റടിക്കാൻ ശ്രമിക്കുക. അതിനുശേഷം ആ ടയർ ഇതേപോലെ കൊണ്ടുവന്ന സ്റ്റെപ്പിന് ടയർ വണ്ടിയിൽ നിന്ന് ഇപ്പോൾ എടുത്ത് ഇതുപോലെ വണ്ടിക്ക് അടിയിലോട്ട് കയറ്റിയിടുക. എന്നുവെച്ചാൽ എന്തെങ്കിലും കാരണവശാൽ സ്റ്റെപ്പിൽ നിന്ന് ജാക്കിൽ നിന്ന് വണ്ടി തെന്നിപ്പോയാലും സ്റ്റെപ്പിൻ്റെ പുറത്തു നിന്ന് കിടക്കാൻ വേണ്ടിയിട്ടാണ്, ഒരു അപകടം ഒഴിവാക്കാനായിട്ടാണ്, സേഫ്റ്റിയുടെ ഭാഗമായിട്ട്. അതിനുശേഷം കൈകൊണ്ട് അഴിച്ച് വീൽ സ്പാൻ വെച്ച് നമ്മൾ കൈകൊണ്ട് തന്നെ അഴിച്ചാൽ മതി. ഒരു കൈ ടയറിൽ പിടിച്ചുകൊണ്ട് ഇതുപോലെ പതിയെ അഴിച്ച് വീലിനിട്ടെല്ലാം ഊരിയെടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ സമയത്ത് വണ്ടിക്കകത്ത് ആരും കയറി ഇരിക്കാനൊന്നും പാടില്ല. ആരും വണ്ടിയിൽ ചാരി നിൽക്കാനും ശ്രമിക്കാതിരിക്കുക. അതിനുശേഷം ടയർ ഊരി പുറത്തോട്ട് വലിച്ചെടുത്ത ശേഷം അതുപോലെ നമ്മൾ ഇപ്പോൾ വിടാൻ പോകുന്ന ടയർ ഇതുപോലെ മാറ്റിയിട്ട് ആ സ്ഥാനത്ത് നമ്മളിപ്പോൾ ഊരിയ പഞ്ചറായ ടയറാണെങ്കിലും അത് അടിയിലോട്ട് കയറ്റിയിട്ട് സേഫ്റ്റിയുടെ ഭാഗമായിട്ട് വീണ്ടും അത് കയറ്റിയിടുക. വീൽ നട്ടിനെ ഹോളിലോട്ട് കറക്റ്റായിട്ട് ആ നട്ട് കറക്റ്റായിട്ട് കയറ്റിയിടുക. മുറുക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, ഓപ്പോസിറ്റുള്ള നട്ടുകൾ തമ്മിൽ വേണം മുറുക്കാനായിട്ട്. കോണോട് കോൺ നിൽക്കണം, ഓപ്പോസിറ്റ് നിൽക്കണം വീൽ നട്ടിന് മാത്രം മുറുക്കുക. അല്ലെങ്കിൽ അതിൻ്റെ ചരിവ് കറക്റ്റാവില്ല, അതിന് ത്രെഡ് പോകും. മാക്സിമം നമ്മൾ കൈകൊണ്ട് അടിച്ച് മുറുക്കുക. ഓപ്പോസിറ്റ് കൈകൊണ്ട് മുറുക്കാൻ പറ്റുന്ന അത്രയും നമ്മൾ ഇതുപോലെ അടിച്ചടിച്ച് മുറുക്കി ടൈറ്റ് ചെയ്യും. അതിനുശേഷം നമ്മൾ ഇതുപോലെ അടിയിലോട്ട് വെക്കുന്ന ആ സ്റ്റെപ്പിൻ്റെ ടയർ എടുത്ത് മാറ്റി വെച്ച് അത് കഴിഞ്ഞ് വീണ്ടും നമ്മൾ ഇതുപോലെ ജാക്കി താത്തുക വേണ്ടത്. ഹുക്ക് കയറ്റിയിട്ട് വീണ്ടും നമ്മൾ വലത്തോട്ട് മുറിക്കുകയല്ല, അപ്പോൾ ഇടത്തോട്ട് അതേപോലെ തിരിച്ച് അഴിക്കണം. ഇതുപോലെ ഇടത്തോട്ട് അഴിച്ച് ചെയ്യുമ്പോൾ ജാക്കി പതിയെ താന്നു വരുന്നതായിട്ട് നമുക്ക് കാണാം. വീല് മുറുക്കുന്ന ഒരു ഭാഗമാണ്, ഇതാണ് പ്രധാന ഭാഗം. കൈകൊണ്ട് ഇതേപോലെ നമ്മൾ ഉപയോഗിക്കാൻ പറ്റുന്ന അത്ര ശക്തിയിൽ ഇത് കൈകൊണ്ട് മുറുക്കുക. അത് ഒരിക്കലും ഇത് ഓപ്പോസിറ്റ് വേണം മുറുക്കാൻ. ഇത് മുറുക്കുമ്പോൾ ഒരിക്കലും ചവിട്ടി മുറുക്കരുത്. ചവിട്ടി മുറുക്കിയാൽ വീലിനട്ട് ഒടിഞ്ഞു പോകും. കാറുകളുടെ എല്ലാം 21 സൈസ് വരുന്ന നട്ടുകൾ വരെ കൈകൊണ്ട് മുറുക്കിയാൽ മതി. വലിയ വണ്ടികൾ, ഹെവി വണ്ടികളിലാണ് എല്ലാവരും ചവിട്ടി മുറുക്കുന്നത്. ഇത് മുറുക്കി കഴിഞ്ഞാൽ ഒടിഞ്ഞു ഒരു കാരണവശാലും ചവിട്ടി മുറുക്കാൻ പാടില്ല. കൈകൊണ്ട് മാത്രം മുറുക്കും. അപ്പോൾ നമ്മളെ പ്രോസസ്സ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കെല്ലാം റിട്ടേൺ ചെയ്ത് തിരിച്ചു വെക്കാം. ഇതേപോലെ വീണ്ടും നമ്മൾ അഴിച്ചെടുത്ത പോലെ തന്നെ ലോക്ക് നട്ട് സ്ക്രൂ ഇതുപോലെ പിരിച്ച് മുറുക്കും. സ്റ്റെപ്പിന് ടയർ ഇളക്കയില്ല ഉറപ്പായത്, അല്ലെങ്കിൽ കട്ടറി ആടുമ്പോൾ കിടന്ന് ഇളക്കൊണ്ടിരിക്കും. പാടെല്ലാം ഉപയോഗിച്ച പോലെ തന്നെ തിരിച്ച് കവറിനകത്ത് കയറ്റാം. നമുക്ക് പിന്നീട് ഉപയോഗം വരും. ജാക്കി ഇതേപോലെ വെക്കാനായിട്ടൊരു ഭാഗം കാണും അതിനകത്ത്. അത് വെച്ച് കൊള്ളിച്ച്
കുറച്ച് ടൈറ്റ് ചെയ്ത് ലോക്കാക്കി നിർത്തുക. അല്ലെങ്കിൽ കട്ടറി ആടുമ്പോൾ ഈ അകത്ത് ഭയങ്കര അസ്വസ്ഥതയായിരിക്കും. നമ്മൾ നേരത്തെ വെച്ച ആ വാണിംഗ് സിഗ്നലിൽ അഴിച്ചെടുത്ത് അതും കവറിനകത്ത് കയറ്റി ഫിറ്റ് ചെയ്യും. ഇപ്പോൾ നമ്മുടെ വർക്ക് ഏകദേശം കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ചെയ്യേണ്ട കാര്യം ഇനി അടുത്തുള്ള പഞ്ചർ ഒട്ടിക്കുന്ന സ്ഥലത്ത് പോയി അതിന് ടയർ പഞ്ചർ ഒട്ടിച്ച് എത്രയും പെട്ടെന്ന് പഞ്ചർ ഒട്ടിച്ച് വെക്കണം. ഇപ്പോൾ പഞ്ചറായ ടയർ വണ്ടിയിൽ കൊണ്ടു കിടക്കാതിരിക്കുക. നമ്മുടെ പ്രോസസ്സ് കഴിഞ്ഞിരിക്കുകയാണ്. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കാനെ ഷെയർ ചെയ്യുക. താങ്ക് യു. You already know we roll.